ഇതൊരു പൾസർ വണ്ടിയാണ്. പൾസർ 150 cc. ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നമുക്ക് എന്നിട്ട് ഓയിലൊന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പണിയെന്ന് പറഞ്ഞാൽ അറിയാം. ഇവിടെയാണ് ഓയിൽ ഒരു നട്ട് ഇരിക്കുന്നുണ്ടോ, ഇതാണ് ഇരിക്കുന്നത്. അവനെ നമുക്ക് അഴിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പഴയ ഓയിലൊക്കെ ഉണ്ടല്ലോ, ഈ അറക്കവാളിൻ്റെ മെഷീനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് അത് ഓയിൽ കളയാണ്ട് നമുക്ക് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ ഓയിലിൻ്റെ കൂടുതൽ മണ്ണും പൊടിയും ചാടാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒന്ന് വൃത്തിയാക്കാം. ഇതാണ് ഇവിടെ നമുക്കൊരു ബ്രഷ് കൊണ്ട് നമുക്ക് അടിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കാം. എങ്കിലേ നമുക്ക് ഈ മണ്ണും പൊടിയും ചെളിയും ഇല്ലാതെ നമുക്ക് ആ ഓയിൽ താഴെ ചാടുന്ന നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ നട്ടിരിക്കുന്ന ഭാഗത്തെ പൊടിയാണ്, മണ്ണ് ചെളിയിരിക്കുന്നുണ്ടോ, സർവീസ് ചെയ്തിട്ടാണ് ഏറ്റവും നല്ലതാണ്. പക്ഷേ അത് സർവീസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അവിടുത്തെ പൊടിയൊക്കെ ഇതുപോലെ അങ്ങ് അടിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ ആ ഓയിൽ അഴിച്ച് ഒരു പാത്രത്തിൽ നമ്മൾ ശേഖരിക്കും. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ അവിടെ എല്ലാം തൂത്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണം, ഇതുപോലൊരു പഴയ പാത്രം കൊണ്ട് അതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ വെക്കണം. അതിനുശേഷം 16 അളവിലുള്ള ഒരു ബോക്സ് സ്പാനർ ഇതെടുക്കുക. ഇത് കൊണ്ടുപോയി ഇത് 16ൻ്റെ അളവാട്ടോ, അത് കയറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങനെ അങ്ങ് തിരിക്കുക. നല്ല മുറുക്കമാണ് മുറുക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ചാടിപ്പോവും. ഇത് ഇച്ചിരി നേരത്തെ ചേഞ്ച് ചെയ്യേണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ടോ നല്ല കൊഴുപ്പായിട്ടാണ് വന്ന് ചാടുന്നത്. ഇച്ചിരി നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇതാണ് ഓയിൽ. ചേഞ്ച് ചെയ്യാൻ വെച്ചാൽ താമസിച്ച് പോയി. കണ്ടോ, നല്ല കട്ടി ഓയിലാണ് വരുന്നത്. അതിനകത്ത് കൂടെ ഒഴുകി ചാടുന്നുണ്ടോ. ഇതിങ്ങനെ ചാടിയാൽ പോരത്, ഇച്ചോടെ എളുപ്പത്തിൽ ചാടണ്ട. ഇത് ഓയിൽ മാറാൻ താമസിച്ചോടെ. ഭാഗ്യം കൊണ്ട് വണ്ടി രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. എൻജിൻ കംപ്ലൈൻറ്റ്. അത് ഏകദേശം 1 ലിറ്റർ ഓയിലാണ് ഇതുള്ളതിനകത്ത്. നല്ല കൊഴുപ്പ് ആയിട്ട് വരുന്നുണ്ടോ, ഇതുണ്ടോ. ഇത് ഇച്ചിരി നേരത്തെ ചേഞ്ച് ചെയ്യേണ്ടതായിരുന്നു. ഇത്രത്തോളം കൊഴുപ്പ് വരാൻ പാടില്ല. കളറൊക്കെ കണ്ടോ, കരി ഓയിൽ എന്ന് പറഞ്ഞാൽ കരി ഓയിൽ തന്നെ. ഇതിനേക്കാളും മുമ്പേ മാറിയെടുക്കേണ്ടതായിരുന്നു. സാരമില്ല, ഇനിയെങ്കിലും മാറിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആ ഓയിലിനെ മുഴുവൻ താഴ്ചയടിച്ച് നമ്മളൊരു 10 മിനിറ്റോളം ഇങ്ങനെ വെക്കുക. അതിന് ശേഷം വണ്ടി ഒന്ന് ചെരിച്ചും കൂടി ഇങ്ങോട്ടേക്ക് അതിനകത്ത് കിടക്കുന്ന ഓയിൽ ഒന്ന് ചെരിച്ചും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന ഓയിലും കൂടെ വരും. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അതിനുശേഷം ഓയിൽ കംപ്ലീറ്റ് തീർന്നതിന് ശേഷം നമ്മൾ പുതിയ ഓയിൽ നിറയ്ക്കാൻ പോവാം. വണ്ടിയുടെ എഞ്ചിനിൽ നിന്ന് മാക്സിമം ഓയിൽ പുറത്തോട്ട് ചാടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് സൈഡ് സ്റ്റാൻഡിലും കൂടെ ചെരിച്ചങ്ങ് വെച്ചേക്കുക. സെൻറ്റർ സ്റ്റാൻഡിൽ നിന്ന് മാറ്റിയിട്ട് സൈഡ് സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ചെരിയും. ആ ചെരിയുന്ന കൂട്ടത്തിൽ ഏറ്റവും അടിയിൽ കിടക്കുന്ന ഓയിലും കൂടി പുറത്തേക്ക് ചാടി വരും. അപ്പോൾ അത്രയും നല്ല ഓയിൽ നമുക്ക് പിന്നീട് നമുക്ക് നിറയ്ക്കാൻ പറ്റും. ശകലം പോലും പഴയ ഓയിൽ അതിനകത്ത് കിടക്കില്ല. ഓയിലെല്ലാം തീർന്നിട്ടുണ്ട്. 3000-നും 5000-നും ഇടയ്ക്കായിരുന്നു ഇത് മാറേണ്ടത്. ശകലം കൂടെ താമസിച്ചു പോയി. എങ്കിലും നമ്മളത് അഴിച്ചെടുത്ത് ഓയിലെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മളിതിൻ്റെ നട്ട് ഇതുണ്ടോ, ചെക്ക് നട്ട് ഇതിൽ നമ്മൾ ഇത് വേസ്റ്റിൻ്റെ ശകലം നൂലെടുത്ത് നമ്മൾ ചുറ്റിട്ടുണ്ട്. അല്ല ടൈറ്റായിട്ട് ലീക്കൊന്നും ആകാണ്ടിരിക്കാൻ വേണ്ടി ശകലം നൂല് ചുറ്റി വെച്ചതിന് ശേഷം വീണ്ടും അതേ സ്ഥാനത്ത് നമ്മൾ ഇതുപോലെ വെച്ച് അങ്ങ് മുറുക്കുവാണ്. കൈ കൊണ്ട് അത്യാവശ്യം സ്മൂത്തായിട്ട് മുറുക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ബോക്സ് സ്പാനർ ഉപയോഗിച്ച് അങ്ങ് ടൈറ്റ് ചെയ്യുവാണത്. എന്ന് വെച്ചാൽ
അപ്പോൾ നല്ല ഫസ്റ്റായിട്ട് നമ്മൾ മുറുക്കി ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ലീക്കൊന്നും ഉണ്ടാകാത്ത രീതിയിൽ, അഴിഞ്ഞു പോകാത്ത രീതിയിലെല്ലാം നമ്മൾ നല്ല രീതിയിൽ മുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പുതിയ ഓയിൽ നിറയ്ക്കാം. പുതിയ ഓയിൽ നിറയ്ക്കുന്ന പരിപാടിയാണ് അടുത്തത്. ഓയിലിനൊക്കെ നല്ല വിലയായതുകൊണ്ട് ഒരു തുള്ളി പോലും നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് നമ്മൾ ഇതാണ്ട് ഓയിൽ ചോർപ്പട മുകളിൽ നമ്മളിത് ഇങ്ങനെ കമത്തി വെച്ചേക്കുക. അപ്പോൾ മാക്സിമം അങ്ങോട്ടേക്ക് അങ്ങ് ചെല്ലട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉണ്ട് ഓയിൽ ലെവൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മാക്സിമം ലെവലിലാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. നമ്മൾ ഓയിലെല്ലാം വണ്ടിയുടെ ഒഴിച്ച് എല്ലാം ക്ലിയർ ആക്കി നമ്മൾ എൻജിൻ കാലിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി ഇതാണ്ട് വണ്ടിയുടെ നമ്മൾ ഈ ഭാഗത്തു നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതാണ്ട് ഓയിലിൻ്റെ അടപ്പിരിക്കുന്നുണ്ടോ, ഇവനെ നമ്മളൊരു പ്ലെയർ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് അഴിച്ചെടുക്കുക. അങ്ങനെ തിരിച്ച് ഇങ്ങനെ അഴിച്ചെടുക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം ചെയ്യാണ്ടായിരുന്നു കേട്ടോ. മൊത്തം അഴിച്ചില്ലല്ലോ. ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നമ്മളിവിടെ തുടയ്ക്കണം. തുടച്ച് കളഞ്ഞില്ലെങ്കിൽ ഈ ഓയിലിൻ്റെ കൂട്ടത്തിൽ ഈ പൊടിയെല്ലാം ചാടും. ചെറിയ പൊടിയൊക്കെ അതിനകത്ത് ചാടിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള പൽച്ചക്രത്തിനൊക്കെ തേയ്മാനം കൂടുതലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞിട്ട് വേണം ഇതിനെ നമ്മളൊന്ന് അഴിച്ച് എടുക്കാനായിട്ട്. അതുകൊണ്ടോ അഴിച്ചെടുത്തിട്ടുണ്ടത്. അതിന് ശേഷം നമ്മൾ ഇതാണ്ട് ഓയിൽ വാങ്ങിച്ചിട്ടു. ഓയിലിൻ്റെ അടപ്പങ്ങ് തുറക്കുക. ഇതാണ്ടേ, എന്നിട്ട് അവിടെ നമ്മൾ ഭദ്രമായിട്ട് ഒരു തുളയങ്ങ് തുളയ്ക്കുക. ഈ ഒരു തുള ഇതൊരു തുള വെച്ച് അത് നമ്മൾ ഓയിൽ ഒഴിക്കാനുള്ളത്. വീണ്ടും ഒരു തുളയങ്ങൾ തുളയ്ക്കാം. എന്തിനാ? അത് എയർ പോകാനായിട്ട്. താഴെക്കൂടെ എയർ പോകുമ്പോഴത്തേക്ക് താഴെക്കൂടെ ഓയിൽ പോകുമ്പോഴത്തേക്ക് മുകളിൽ കൂടെ എയർ പോകാൻ വേണ്ടിയിട്ട് അത് തുളച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചോർപ്പയില്ലാണ്ട് ഒഴിക്കുക. ഒരു ചോർപ്പയും കഴിക്കാം. അവിടെ നമ്മൾ വലിയ ചോർപ്പ ഇടുന്നുണ്ട്. ഈ ചോർപ്പ കൊണ്ടുവന്നിട്ട് ഇതിനകത്തേക്ക് ഇറക്കിയും നോക്കാം. വേണ്ട, ഇതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇറക്കി ഭദ്രമായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ടേ ഇതിങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ഒഴിച്ചു വിടുക. വേണ്ട, അപ്പോൾ ഓയിൽ ഒഴുകി വരുന്നതിന് ശക്തി കൂടാൻ വേണ്ടിയിട്ടാട്ടോ മുകളിൽ എയർ ഹോൾ ഇട്ടിരിക്കുന്നത് നമ്മൾ. വേണ്ട, അതിൽ അപ്പോൾ ചോർപ്പയുള്ളതുകൊണ്ട് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇങ്ങനെ അങ്ങ് കമത്തി അങ്ങ് വിടുക. അപ്പോൾ പുതിയ ഓയിൽ നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുവാണത്. ഇങ്ങനെയാണ് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യുന്നത്. ഓയിലിൻ്റെ അളവ് അറിയുന്നതിന് വേണ്ടിയതുകൊണ്ടോ ഇവിടെ ചില്ല് വെച്ചേക്കുന്നതുകൊണ്ടോ അവിടെ ഓയിലിൻ്റെ ലെവൽ അറിയാൻ വേണ്ടി വെച്ചേക്കും. അപ്പോൾ ഇരുട്ടായതുകൊണ്ടാണ് ശരിക്കും കാണാത്തത്. ഓയിലിൻ്റെ ഇത് എന്താ മിനിമം ലെവൽ നമ്മൾ നോക്കുന്ന സമയത്തുണ്ടോ മിനിമം ലെവലും മാക്സിമം ലെവലും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ലെവൽ എന്തോരം ആകുന്നുള്ളൂ. നമുക്കൊന്ന് ഒരു മാക്സിമം ലെവലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വണ്ടി നല്ല കയറ്റമൊക്കെ കയറി പോകുമ്പോഴത്തേക്ക് മാക്സിമം ലെവലാണെങ്കിൽ എൻജിൻ ചെരിഞ്ഞാലും ഓയിലിൻ്റെ ലെവൽ ലോ ആയി പോകത്തില്ല. മാക്സിമത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലോയിലാണ് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സ്ഥിരമായിട്ട് കയറ്റം കയറുന്ന വണ്ടിയാകുമ്പോഴത്തേക്ക് എൻജിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓയിൽ സൈഡിലേക്ക് ചെരിഞ്ഞു പോകും. അപ്പോൾ അളവ് കുറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ലെവലിലാണ് നമ്മളത് ഫില്ല് ചെയ്യുന്നത്. ഓയിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഓയിലൊന്നും കാണാനില്ല. അതെല്ലാം ഈ പച്ചക്കറിൽ കൂടി എല്ലാം പറ്റി പിടിച്ചൊക്കെ പോയിരുന്നു. അതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ വണ്ടിയുടെ ഓയിൽ നിറയ്ക്കുന്നത്.